ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹോളിഡേ ലാബിൻ്റെ പുതിയൊരു ഡയഗ്നോസിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് CNGയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ടും ഡീസലും പെട്രോളും ഒക്കെ മാറ്റി കൂടുതൽ ആളുകൾ CNG വാഹനങ്ങളാണ് ഇപ്പോൾ എടുക്കുന്നത്, CNGയും ഇലക്ട്രിക്കലും. അപ്പോൾ നമ്മുടെ CNGയുടെ കംപ്ലയിൻറ്റുകളും അതുപോലെ തന്നെ നമുക്ക് കുറച്ചായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മാരുതിയുടെ വാഗണർ എന്ന വാഹനം, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് അല്ല, അതിന് മുമ്പത്തെ വാഗണറാണ്. അതിൻ്റെ കംപ്ലയിൻറ്റ് ഈ വാഹനം CNG മോഡിലിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുകയോ ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ എൻജിൻ മിസ്ഫയറിങ് വരുന്നു എന്നുള്ളതാണ്. അതായത് എൻജിൻ വെറുതെ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നു. CNG മോഡിൽ മാത്രമേ ഈ കംപ്ലയിൻ്റ് ഉള്ളൂ. ഈ വാഹനം പെട്രോൾ മോഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ വാഹനത്തിന് യാതൊരുവിധ കംപ്ലയിൻറ്റും ഉണ്ടാവില്ല. അതായത് CNG മോഡിലുള്ള മിസ്ഫയറിംഗ് ആണ് നമ്മുടെ വാഹനത്തിൻ്റെ കംപ്ലയിൻറ്റ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ വാഹനത്തിന് ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നതെന്നുള്ളത് നമുക്ക് ഡയഗ്നോസ് ചെയ്ത് കണ്ടുപിടിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന ഇതുപോലുള്ള പുതിയ ഡയഗ്നോസിങ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നത് സെലക്ട് ചെയ്തേക്കുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഒരിക്കൽ കൂടി ഹോളിഡേ ലാബിൻ്റെ പുതിയൊരു ഡയഗ്നോസിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതിയുടെ വാഗണർ എന്ന വാഹനം. ഇത് പഴയ മോഡൽ CNG പെട്രോളിലുള്ള വാഹനമാണ്. ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മീറ്ററിൽ ഒരു CNGയുടെ വാണിലാമ്പ് കത്തി കിടക്കുന്നത് കാണുന്നുണ്ടാവും. വാഹനം ഇപ്പോൾ പെട്രോളിലാണ് സ്റ്റാർട്ടായി കിടക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴേ CNGയിലേക്ക് മാറുകയുള്ളൂ. നിങ്ങളിപ്പോൾ എഞ്ചിനിൽ നോക്കിക്കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള വൈബ്രേഷനും കാര്യങ്ങളുമാണ് എഞ്ചിനിൽ നടക്കുന്നതെന്ന് കാണാൻ കഴിയും. ആക്സിലേഷനൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എൻജിൻ നോർമൽ വൈബ്രേഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്, അല്ലാതെ മിസ്ഫയറിങ്ങിൻ്റെ വൈബ്രേഷനൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് വാഹനം ഇനി CNGയിലേക്ക് മാറുന്നതിന് വെയിറ്റ് ചെയ്യാം. വാഹനം ഇപ്പോൾ CNGയിലോട്ട് മാറാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വാഹനം ഇപ്പോൾ CNGയിലേക്ക് ചേഞ്ച് ചെയ്തു. നിങ്ങൾ ഇനി എൻജിൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻജിൻ കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നത് കാണാം. അതായത് ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ചിലപ്പോൾ നല്ല രീതിയിൽ മിസ്ഫയറിങ് വരികയും എൻജിൻ ഓഫായി പോകാനുള്ള ടെൻഡൻസി കാണിക്കുകയും ചെയ്യാറുണ്ട്. നമ്മൾ എയർ ഫിൽറ്റർ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എൻജിനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നമ്മൾ എൻജിനിലേക്ക് എയർ പെട്ടെന്ന് വലിച്ച് വണ്ടി ഓഫായി പോകുന്ന ഒരു ഫീലാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എൻജിൻ മിസ്ഫയറിങ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് CNGയിൽ മാത്രമാണ് ഇങ്ങനെ മിസ്ഫയറിങ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ വാഹനത്തിന് CNGയിൽ നല്ല രീതിയിൽ മിസ്ഫയറിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മീറ്ററിൽ CNGയുടെ വാണിംഗ് ലാമ്പും കത്തിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്കാൻ ടൂൾ കണക്ട് ചെയ്ത് എന്തുകൊണ്ടാണ് ഈ വാണിംഗ് ലാമ്പ് എന്നുള്ളത് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ സ്കാൻ ടൂൾ കണക്ട് ചെയ്തപ്പോൾ എഞ്ചിനിൽ ഒരു ഹിസ്റ്ററിയും CNG മൊഡ്യൂളിൽ ഒരു കറണ്ടും ഒരു ഹിസ്റ്ററി കോഡും കാണിക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്നുള്ളത് പരിശോധിക്കാം. നമ്മൾ കോഡ് നോക്കുമ്പോഴേക്കും എൻജിനിൽ P0130 ഓട്ടോ സെൻസർ അത് തന്നെ ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്. പിന്നെ CNGയിൽ വന്നിരിക്കുന്നത് P0193 ഫ്യൂൽ റെയിൽ പ്രഷർ സെൻസർ A സർക്യൂട്ട് ഹൈ. അതുപോലെ തന്നെ P0183 ഫ്യൂൽ ടെമ്പറേച്ചർ സെൻസർ A സർക്യൂട്ട് ഹൈ എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. അത് ടെമ്പറേച്ചറിൻ്റെ ഹിസ്റ്ററിയും ഫ്യൂൽ പ്രഷർ കാണിച്ചിരിക്കുന്നത് കറണ്ടിലുമാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡാറ്റ ഒന്ന് ജസ്റ്റ് പരിശോധിച്ച് നോക്കാം എന്താണെന്നുള്ളത് അറിയാൻ. അപ്പോൾ നമ്മളതിൻ്റെ ഫ്രീസ് ഫ്രെയിം ഡാറ്റ നോക്കുമ്പോഴേക്കും CNGയുടെ പ്രഷർ 510 kPAയും ടെമ്പറേച്ചർ 45 ഡിഗ്രി സെൽഷ്യസുമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ DTC എല്ലാം ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. DTC ക്ലിയറായി സക്സസ് ആണ്. നമ്മുടെ വാണിംഗ് ലാമ്പ് പോയിട്ടുണ്ട്. ഇപ്പോൾ എഞ്ചിനിൽ വൈബ്രേഷൻ ഒന്നും വരുന്നില്ല, നോർമലായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ CNGയുടെ പ്രഷർ 669 kPa, ടെമ്പറേച്ചർ കാണിക്കുന്നത് 34 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഇതാണ് നിലവിൽ ഇപ്പോൾ വാഹനം റണ്ണിങ്ങിൽ കിടക്കുമ്പോഴുള്ള റിയൽ ടൈം ഡാറ്റയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി എന്തെങ്കിലും കംപ്ലയിൻറ്റ് വീണ്ടും വരുമോ എന്നുള്ളത് നോക്കാം. ഈ ഡാറ്റ നമുക്ക് കൺഫേം അല്ല, നോക്കിയേക്കാം. ഇനി എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കുറച്ച് നേരം വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഡാറ്റ CNGയിൽ തന്നെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ നമുക്ക് RPM നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. 800 ആ റേഞ്ചിൽ തന്നെയാണ് നിൽക്കുന്നത്. ഓവറായിട്ടൊന്നും വ്യത്യാസം വരുന്നില്ല. 800 900 ആ റേഞ്ചിൻ്റെ ഇടയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ ബാറ്ററി വോൾട്ടൊക്കെ 14 വോൾട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും വിഷയമില്ല. CNGയുടെ ടെമ്പറേച്ചർ ചില സമയത്ത് 10 ഡിഗ്രിയിലോട്ടൊക്കെ ചേഞ്ച് ആവുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താണ് അതിൻ്റെ ആക്ച്വൽ കംപ്ലയിൻറ്റ് വരുമോ എന്നറിയണം. വാണിംഗ് ലാമ്പ് ഉണ്ടോ എന്ന് നോക്കാം. വന്നിട്ടില്ല. നമ്മൾ കുറച്ച് നേരം വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടപ്പോഴേക്കും നമ്മുടെ വാണിംഗ് ലാമ്പ് വീണ്ടും വന്നിട്ടുണ്ട്. CNG തന്നെയാണ്. കോഡ് P0193 ഫ്യൂൽ റെയിൽ പ്രഷർ സർക്യൂട്ട് എന്നുള്ളതാണ്.
പ്രഷർ വരുന്നത് 510 kPa തന്നെയാണ്. ടെമ്പറേച്ചർ 38 ഡിഗ്രി സെൽഷ്യസ് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ അടിയിലോട്ടുള്ള ബാലൻസ് ഉള്ള ഡാറ്റയാണ്. അപ്പോൾ നമ്മൾ വാണിംഗ് ലാമ്പ് കത്തി നമ്മുടെ കോഡ് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കോഡ് കാണിച്ചതെന്നുള്ളത് നമുക്ക് നോക്കണം. അതിന് നമുക്ക് ഫ്യൂൽ പ്രഷർ സെൻസർ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതിൻ്റെ എയർ ഫിൽട്ടർ അസംബ്ലി മുഴുവനായിട്ട് ഊരി മാറ്റി വെക്കണം. അപ്പോൾ ഈ കാണുന്നതാണ് CNGയുടെ റെയിൽ. CNGയുടെ റെയിലിൻ്റെ മുകളിൽ ഇതാണ് CNGയുടെ പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ സെൻസർ. ഇതിന് താഴെ കാണുന്ന 3 അതിൻ്റെ ഇഞ്ചക്ടറാണ്. ഓക്കെ, നമുക്കപ്പോൾ ഈ സെൻസറിൽ നിന്നുള്ള കണക്ഷൻ ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ച് നോക്കാം. നമ്മൾ വയറിൽ നോക്കുമ്പോഴേക്കും വയറിൽ കട്ടിങ് ഉള്ള പോലെ തന്നെ തോന്നുന്നുണ്ട്. നമ്മൾ അടിഭാഗം നോക്കുമ്പോഴേക്കും അത് പൊട്ടി തന്നെയാണ് നിൽക്കുന്നത്. അതായത് മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. വൈബ്രേഷൻ വരുമ്പോഴേക്കും അത് ഓപ്പൺ സർക്യൂട്ട് പോലെ വരുന്നതാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും 4 വയറാണ് വരുന്നത്. 4 വയറും പൊട്ടിയാണ് നിൽക്കുന്നത്. ഇതിൽ നിന്നുള്ള സിഗ്നൽ പ്രോപ്പറായിട്ടല്ല ECMന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സമയത്ത് ലഭിക്കും, ചില സമയത്ത് ലഭിക്കാതിരിക്കും. അപ്പോൾ അതുമൂലമാണ് നമ്മുടെ വണ്ടിക്ക് മിസ് ഫയറിങ് പോലെ CNGയിൽ ഇടുമ്പോൾ വരുന്നത്. ഇത് CNGയുടെ റെയിൽ പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ സെൻസറാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ സെൻസറിലോട്ടുള്ള വയർ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ കംപ്ലയിൻറ്റ് സോൾവ് ആവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചപ്പോൾ തന്നെ ആ സോക്കറ്റ് ആ വയറിംഗ് ഹാർനസിൽ നിന്ന് കട്ടായി പോകുന്നു. കാര്യം അത് വെറുതെ ഇൻസുലേഷനിലാണ് നിന്നിരുന്നത് വെച്ചത്. അപ്പോൾ നമ്മൾ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കപ്ലറിൻ്റെ പിൻ എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്നും റീസെറ്റ് ചെയ്യുന്നതെന്നും നോക്കാം. അതിനുവേണ്ടി ഇതേപോലെ ഒരു പരന്ന ഒരു കമ്പി എടുക്കുക, ചെറിയതായിട്ട് ആ ഹോളിൽ കയറാൻ പറ്റുന്ന രീതിയിൽ. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള ഹോളിൽ പതിയെ ഇതുപോലെ കയറ്റി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ താഴത്ത് കാണുന്ന ഈ ഹോളിലും ഇതുപോലെ ആ കമ്പി കയറ്റി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ലോക്ക് ഉള്ളിലേക്ക് അടുത്തിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ആ കമ്പി ഊരിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു പ്ലെയറോ എന്തെങ്കിലും വെച്ചിട്ട് ആ ബാക്കിൽ നീണ്ടു നിൽക്കുന്ന ആ വയറിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് റിമൂവ് ചെയ്ത് പോരുന്നതാണ്. പോകുന്നില്ലെങ്കിൽ ഒന്നും കൂടി അത് ചെയ്യുക, അതിനുശേഷം വലിക്കുക. ഓക്കെ, ഇനി അറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തു നിന്ന് തന്നെ കുത്തിയാലും ബാക്കോട്ട് തള്ളിപ്പോന്നോളും. കണ്ടല്ലേ, ഇപ്പോൾ ഇതുപോലെ നമുക്കത് ഊരി കിട്ടി. അപ്പോൾ ഓൾറെഡി ഞാൻ 3 ഊരിയായിരുന്നു. അപ്പോൾ 4 നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഊരിയെടുത്ത പിന്നുകളിലേക്ക് നമ്മൾ അതേ കളറിലുള്ള വയർ തിരിച്ച് റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് ശേഷം വേണം അവിടെ ജോയിൻ ചെയ്യാൻ. അല്ലാതെ അത് ഡയറക്റ്റ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വയറിന് നീളം കിട്ടാത്ത കാരണം പിന്നെയും പൊട്ടിപ്പോകാം. അപ്പോൾ ഈ കാണുന്ന വയർ ഇതുപോലെ നമ്മൾ ആ കമ്പി തന്നെ വെച്ച് അതിൻ്റെ ലോക്കിങ് അതങ്ങോട്ട് അകത്തി മാറ്റുക. അത് വാട്ടർ പ്രൂഫ് പ്ലഗ്ഗാണ്. അത് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയുള്ള പ്ലഗ്ഗാണ്. അത് നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ കണക്ട് ചെയ്യണം. ഇല്ലെങ്കിൽ വീണ്ടും വെള്ളം കയറി ക്ലാവ് പിടിച്ച് പോകാം. അപ്പോൾ നമ്മൾ അത് ഊരി മാറ്റി അതിനുശേഷം അതിൻ്റെ ബാക്കിൽ കുറച്ച് നീണ്ടു നിൽക്കുന്ന അതിൻ്റെ ഇൻസുലേഷൻ മാത്രം, അതിൻ്റെ ഉള്ളിൽ കമ്പി ലോക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതൊന്നും ചെയ്യേണ്ട. ആ ഇൻസുലേഷൻ മാത്രം ജസ്റ്റ് വലിച്ച് കളയുക. അപ്പോൾ നമുക്ക് ഇൻസുലേഷൻ ജസ്റ്റ് ഒന്ന് വലിച്ച് കളയാം. അപ്പോൾ ഇതുപോലെ ഇൻസുലേഷൻ മാറ്റിയതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഏകദേശം മാച്ചായിട്ടുള്ള കളറുള്ള വയർ അതിൻ്റെ അറ്റത്തെയും ഇൻസുലേഷൻ ഇതുപോലെ തന്നെ കളയുക. ഇനി നമ്മൾ നമ്മുടെ കപ്ലറിൽ നിന്നും റിമൂവ് ചെയ്ത ആ പിന്നിൻ്റെ അറ്റത്തുള്ള വയറിലേക്ക് ഇപ്പോൾ ഇൻസുലേഷൻ കളഞ്ഞ വയറിൻ്റെ എൻഡ് പിരിച്ച് അതിൽ യോജിപ്പിക്കുക. അതിനുശേഷം അവിടെ മടക്കി വെക്കാൻ പറ്റുന്ന പാകത്തിൽ നീളത്തിൽ അത് കട്ട് ചെയ്ത് ചെറുതാക്കുക. പിരിച്ചു വെച്ചിരിക്കുന്ന കമ്പി ഇപ്പോൾ നമ്മളത് കട്ട് ചെയ്തു. കുറച്ചും കൂടി ചെറുതാക്കാനുണ്ട്. ഓക്കെ, ഇനി നമുക്കത് അവിടെ മടക്കി വെക്കാം. ഇത് മടക്കി വെച്ചതിന് ശേഷം നമ്മളത് സോൾഡർ ചെയ്യണം. സോൾഡർ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റിമൂവ് ചെയ്ത് മാറ്റിയ വാട്ടർ പ്രൂഫ് പ്ലഗ് തിരിച്ച് അതുപോലെ തന്നെ ആ വയർ കയറ്റിയിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ലോക്ക് ചെയ്യണം. ഇത് അതിൻ്റെ ഉള്ളിലൂടെ കയറ്റി ഈ ലൊക്കേഷനിൽ കൊണ്ടുവന്നിട്ട് ലോക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അത് സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്യുകയാണ്. അധികം കട്ടിക്കൊന്നും സോൾഡർ ചെയ്യേണ്ട. ജസ്റ്റ് പഴയ വയറിലോട്ടോ ആ കമ്പിയിലോട്ടോ ഒന്ന് പിടിച്ചാൽ മാത്രം മതി. ഓക്കെ, അത് സോൾഡർ ആയിട്ടുണ്ട്. 2 സൈഡും നമ്മൾ ഒരുപോലെ നോക്കി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആ വാട്ടർ പ്രൂഫ് പ്ലഗ് നമ്മുടെ വയറിലൂടെ കയറ്റി ഒരറ്റത്തൂടെ കയറ്റി നമ്മുടെ പിന്നിൻ്റെ താഴ്ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ച് ലോക്ക് ചെയ്ത് കളയാം. കറക്റ്റായിട്ടത് അതിൻ്റെ ഉള്ളിലോട്ട് കയറും. അതിനുശേഷം ആ 2 ലെഗ് അതങ്ങോട്ട് ഒരു പ്ലെയർ വെച്ച് അടുപ്പിച്ച് കഴിഞ്ഞാൽ അതവിടെ ലോക്കായിക്കോളും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒരു കട്ടായിപ്പോയ പിന്നിലേക്ക് നമ്മൾ വയർ റീസെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റി വെക്കുകയോ ഫെവിക്വിക്ക് ഇട്ട് മണ്ണിട്ട് ഉറപ്പിക്കുകയോ ഒന്നും വേണ്ട. ഇങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നമ്മുടെ എല്ലാ പിന്നും ഇതുപോലെ തന്നെ റീസെറ്റ് ചെയ്യണം. അതിനുശേഷം ഉണ്ടല്ലോ, ഞാൻ എല്ലാ പിന്നും ഇതുപോലെ തന്നെ റീസെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കപ്ലറിൻ്റെ ഉള്ളിൽ നിന്നും ഇത് കുത്തി ഊരിയെടുത്ത ഒരു
ലോക്കിംഗ് ക്ലിപ്പുണ്ട്, അത് ജസ്റ്റ് ഒന്നും കൂടി നമ്മൾ അകത്തേ മുകളിലോട്ടാക്കി കൊടുക്കണം. ഇതാണ് പ്രസ് ചെയ്ത് നമ്മൾ ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്തത്. ഇത് നമ്മൾ പുറത്തോട്ട് വന്ന രീതിയിൽ ഇനി അകത്തി കൊടുക്കണം. കണ്ടോ, രണ്ട് സൈഡിലും ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മൾ ഇനി ആ കപ്ലറിൻ്റെ ഉള്ളിലേക്ക് ഈ പിന്ന് കയറ്റുമ്പോഴേക്കും അവിടെ ലോക്കായിരിക്കുകയുള്ളൂ. ഇനിയും ആവശ്യമുള്ളപ്പോൾ ഇത് നമുക്ക് രണ്ട് സൈഡിലും കുത്തി കഴിഞ്ഞാൽ ആ പിന്ന് അടുക്കുകയും നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ ഏത് ഹോളിൽ നിന്നാണോ ഏത് വയറാണ് ഊരിയെന്നുള്ളത് നമ്മൾ ഊരുമ്പോൾ തന്നെ അത് നോട്ട് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതിലെന്തെങ്കിലും മാർക്ക് ചെയ്തോ എന്തെങ്കിലും വെക്കണം. എന്നാൽ മാത്രമേ അത് പ്രോപ്പറായിട്ട് നമുക്ക് തിരിച്ചു പിടിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ പിന്നും 4 പിന്നും കറക്റ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഏത് ഹോളിലേക്ക് ഏത് കളറിലെ വയറാണ് വെക്കേണ്ടതെന്നുള്ളത് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നോക്കിയതിന് ശേഷം കറക്റ്റായിട്ട് നമുക്ക് അതാത് കളറ് അതാത് ഹോളുകളിലേക്ക് കയറ്റി ലോക്ക് ചെയ്ത് വെക്കാം. ഇപ്പം ഞാൻ ആദ്യം തന്നെ ബ്ലൂ ആണ് കയറ്റി വെച്ചത്, അത് കറക്റ്റാണ്. ഞാനവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കയറ്റി വെച്ചു. രണ്ടാമത് അടുത്ത വയർ ഞാൻ ഗ്രേ കളർ വയറാണ്, അത് ഞാൻ കയറ്റി ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഗ്രീൻ കളർ വയറെടുത്ത് അതും ഞാൻ അടുത്തതിൽ ലോക്ക് ചെയ്യുകയാണ്. സിമ്പിളായിട്ട് ലോക്കാകും, യാതൊരുവിധ ബുദ്ധിമുട്ടോ തള്ളിക്കയറ്റുകയോ ഒന്നും വേണ്ട, നോർമലായിട്ട് പോയി ലോക്കായിക്കോളും. 4-മത്തെ വൈറ്റ് കളർ വയറാണ്, അതും ഞാൻ അതിലേക്ക് ലോക്ക് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ വലിച്ച് ചെറുതായിട്ട് നോക്കണം, ഊരി പോരുന്നുണ്ടെന്ന്. ഊരിയൊന്നും പോരുന്നില്ല, കറക്റ്റായിട്ട് തന്നെ അത് ഉള്ളിൽ കയറി ലോക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യമുള്ള നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് അതുമായിട്ട് മാച്ചായിട്ടുള്ള കളറിലേക്ക് ഇത് കണക്ട് ചെയ്ത് തിരിച്ച് ജസ്റ്റ് എൻഡ് ഒന്ന് സോൾഡർ ചെയ്യാൻ മാത്രം മതി. അപ്പോൾ നമ്മൾ വയറെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ വയറിംഗ് ഹാർനസിലേക്ക് കയറ്റി ഓരോന്നായിട്ട് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കളർ കോഡ് നോക്കി വേണം ജോയിൻറ്റ് ചെയ്യാൻ. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇൻസുലേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി പൊട്ടിപ്പോരാതിരിക്കാനുള്ള എല്ലാ രീതിയിലും നമ്മളത് ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇനി അത് നമ്മുടെ കപ്ലറിലേക്ക് കണക്ട് ചെയ്യുകയാണ്, അത് സെൻസറിലേക്ക് കണക്ട് ചെയ്യുകയാണ്. പ്രോപ്പറായിട്ട് തന്നെ സെൻസറിൽ ആ വയർ അവിടെ ഇരിപ്പുണ്ട്, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അത് വലിയ വലിവൊന്നുമില്ല, നോർമൽ ആയിട്ടുള്ളൊരു ഇൻസുലേഷൻ്റെ ഒരു ഇതിലാണ് അതങ്ങനെ നിൽക്കുന്നത്, അത് വലിഞ്ഞല്ല നിൽക്കുന്നത്. ഓക്കെ, അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വേറെ 2 വയറും കൂടി ഇൻസുലേഷൻ വെറുതെ പോയിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എയർ ഫിൽറ്റർ എടുത്ത് പിടിപ്പിച്ച് നമ്മുടെ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനുള്ള രീതിയിലേക്ക് ആക്കാം. നമ്മൾ ബാറ്ററി വയർ നെഗറ്റീവ് പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് തിരിച്ച് നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഗ്നിഷൻ ഓണാക്കി ഒന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. വാഹനം സ്റ്റാർട്ട് ചെയ്യാം ഇനി നമുക്ക്. ഇപ്പോൾ എല്ലാ വാണിലാകുമ്പോൾ തന്നെ നിലവിലുണ്ട്. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ CNGയുടെ വാണിലാകുമ്പോൾ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. CNGയിലോട്ട് ചേഞ്ച് ആയിട്ടില്ല, ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യം പെട്രോളിൽ സ്റ്റാർട്ടായിട്ടാണ് ഈ വാഹനം CNGയിലേക്ക് ചേഞ്ച് ആവുകയുള്ളൂ. ഇപ്പോൾ CNGയിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. യാതൊരുവിധ വൈബ്രേഷനോ ഒന്നും തന്നെ ഇല്ല. നോർമലായിട്ട് പെട്രോളിൽ സ്റ്റാർട്ടായി നിന്ന പോലെ തന്നെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. വാഹനം സ്റ്റാർട്ടിലാണ്, CNGയിലാണ് എൻജിൻ നിൽക്കുന്നത്. നോർമലായിട്ടുള്ള വൈബ്രേഷൻ മാത്രമാണ് നമുക്ക് എൻജിനിൽ കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കംപ്ലയിൻ്റ് അവിടെ സോൾവ് ആയിട്ടുണ്ട്. ഇപ്പോൾ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മുടെ CNG വാണിലാകുമ്പോൾ കത്തി കിടക്കുന്നുണ്ട്. CNGയുടെ കോഡ് 2 എണ്ണം ഹിസ്റ്ററിയിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കിനി അത് ക്ലിയർ ചെയ്ത് കളയണം. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. P0193 P0183 തന്നെയാണ്, അത് ടെമ്പറേച്ചറിൻ്റെയും ഫ്യൂവലിൻ്റെയും പ്രഷറിൻ്റെയും ആണ് കാണിക്കുന്നത് CNGയുടെ. അപ്പോൾ ഇത് രണ്ടും നമ്മളിനി ക്ലിയർ ചെയ്ത് കളയാൻ പോവുകയാണ്. ഇത് കറണ്ടിൽ നിന്ന് ഇപ്പോൾ ഹിസ്റ്ററിയിലേക്കാണ് മാറിക്കിടക്കുന്നത്. അതായത് നമ്മൾ കംപ്ലയിൻറ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും അത് ഹിസ്റ്ററി എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറി. നമ്മളിപ്പോൾ ടെമ്പറേച്ചർ നമ്മൾ CNGയുടെ പ്രഷർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 216 kPa ആണ് ഇപ്പോൾ ഇതിൻ്റെ പ്രഷർ. അതുപോലെ തന്നെ CNGയുടെ ടെമ്പറേച്ചർ 37 ഡിഗ്രി സെൽഷ്യസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ 218 എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ഇപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ റീഡിങ്. നമ്മൾ നേരത്തെ 510 കണ്ടത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് 2 കോഡുകളും ക്ലിയർ ചെയ്യാം. അതിന് മുമ്പ് ഒന്നും കൂടി ഫ്രീസ് ഫ്രെയിം നിങ്ങൾ കാണിച്ചു തരാം. CNGയുടെ ടെമ്പറേച്ചർ -40 ഡിഗ്രി, അതായത് ആ വയർ പൊട്ടിക്കിടക്കുന്ന സമയത്ത് -40 ഡിഗ്രിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രഷർ LPG CNG പ്രഷർ 510 kPa ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് 219 kPaയും അതുപോലെ 37 ഡിഗ്രി സെൽഷ്യസുമാണ്. ഇപ്പോൾ നമ്മുടെ കോഡ് ക്ലിയർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ വാണിംഗ് ലാമ്പ് പോയിട്ടുണ്ട്. ഇപ്പോൾ യാതൊരു DTCയും കാണുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ വാല്യൂ എല്ലാം ഇപ്പോൾ പ്രോപ്പറായിട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 219 224 ആ റേഞ്ചിലാണ് നമ്മുടെ CNGയുടെ പ്രഷർ ഉള്ളത്. അതുപോലെ ടെമ്പറേച്ചർ 37 ഡിഗ്രി തന്നെയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാണിംഗ് ലാമ്പും എല്ലാം തന്നെ നമ്മുടെ വാഹനത്തിൽ നിന്നും പോയിട്ടുണ്ട്. നമുക്കൊരു 3 തവണ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്യാം.
അപ്പോൾ നമുക്ക് കംപ്ലയിൻറ്റ് ഇനി വരുമോ എന്നുള്ളതും കൂടി കൺഫേം ചെയ്യാൻ സാധിക്കും. കാരണം ഇത് ചില കോഡുകൾ വരുന്നത് 3 ഡ്രൈവ് സൈക്കിളിലാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ 2-3 തവണ വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഓഫ് ചെയ്ത് കോഡ് വരുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നത്. അപ്പോൾ നമ്മൾ വാഹനം 3ാമത്തെ തവണയും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ CNGയിലാണ് നിലവിൽ വാഹനം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ യാതൊരുവിധ കോഡും വീണ്ടും വന്നിട്ടില്ല. അതുപോലെ തന്നെ വാണിംഗ് ലാമ്പുകളോ ഒന്നും തന്നെ ഇല്ല. വൈബ്രേഷനും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ എയർ ഫിൽറ്റർ എല്ലാം പിടിപ്പിച്ച് വണ്ടി പഴയ രൂപത്തിലാക്കാം. അപ്പോൾ നമ്മൾ എയർ ഫിൽറ്റർ എല്ലാം റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി നെഗറ്റീവ് എല്ലാം ടൈറ്റ് ചെയ്ത് അവിടുത്തെ പരിപാടികളെല്ലാം നമ്മുടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കംപ്ലയിൻറ്റ് CNGയുടെ റെയിൽ പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ സെൻസറിൻ്റെ വയർ ബ്രേക്ക് ആയതായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ ഉപകരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഇതുപോലുള്ള പുതിയ ഡയഗ്നോസിംഗ് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you for watching my channel.